കവിത കാളികാവിലെ കുളം. രചിച്ചത് മണികണ്ഠൻ മുണ്ടോക്കളം. ഹേ കാവിലമ്മേ, നിൻ കൃപയാലേ വറ്റാത്ത കുളമായിരുന്നു കാവിലകുളം. ഇന്നിതാ വറ്റി വരണ്ടു കിടക്കുന്നു ബത. ഹാ കാവിലകുളമേ, നീ എത്ര ചെറുതാണെങ്കിലും പണ്ടു നീ പുതുമഞ്ഞിൽ കുളിരേകിലും ബാലാർക്കതിലകം നെറ്റിയിൽ ചാർത്തി ബാലതാപമേറ്റു വിളയാടിയ ബാല്യകാലം. ആരാകിലും നിന്നിലന്നു കുളിച്ചു പോകും. ശാന്തമായി തെളിനീരായി ഗഗന നീലിമ പൂണ്ടു യൗവന ചാരുതയിൽ നീന്തി തുടിക്കുവാൻ കൊതിച്ചവരെത്ര എത്തിയിരുന്നു. അനുഭവസ്ഥരെ, ഇന്നു നിങ്ങളിൽ മധുരമൂറും സ്മരണകളിൽ ഇന്നിതാ ആ കുളം ശോകമൂകതയാർന്നു ലജ്ജിതയായി കിടക്കുന്നു. കഷ്ടം. മനമുള്ളവരിൽ മിഴികൾ നനയും കാഴ്ചകൾ വീണ്ടും ശരണാഗതി തേടും. മനഃശുദ്ധി കൈവരിക്കുവാൻ, ദേഹശുദ്ധി വരുത്തുവാൻ പോലും ഭക്തരെക്കാളും കാവിലമ്മയ്ക്ക് കുളിക്കുവാൻ നല്ലൊരു കുളമില്ലെന്നോ. ഇന്നിതാ നമ്മളിൽ മരിച്ചുപോയവർക്കായി ബലിക്കാക്കകൾ ദേവിതൻ കാൽക്കൽ കുമ്പിട്ടു കുമ്പിട്ടു കേഴുന്നിതാ ദാഹജലത്തിനായി. കുളങ്ങൾ പലതുമുണ്ടെങ്കിലും നീ കാവില കുളമല്ലേ. നിന്നിലും ഉണ്ടൊരാത്മതത്വം. അർക്കനസ്തമിക്കും ഇണ്ടലോടെ നിന്നിൽ ഉടലിൽ മരണബന്ധത്വം അണിയിച്ചങ്ങിനെ അകന്നീടുമ്പോൾ അങ്ങ് ദൂരെ വനജീവികൾ പാഞ്ഞെടുക്കുന്നു ദാഹജലത്തിനായി. കുളക്കരയിൽ നിന്നു തിരികെ മൗനമായി പോയിടുന്നു. മേലെ ജ്യോതിസുകൾ മിഴിനീർ പൊഴിക്കും പോലെ കുളക്കടവിങ്കൽ ഹിമകണങ്ങളായി ഇറ്റിറ്റു വീഴുന്നു. കാലമേറെയായി കുളക്കരയിൽ ലേഖനായൊരു തെങ്ങിൻ നൊമ്പരം. കൂടുവിട്ട് മണ്ടയിൽ കിളികൾ ചിറകടിച്ചു കരഞ്ഞിടുന്നു. ഹേ ഓമൽക്കുളമേ മനോഹരി, മടങ്ങുക. ദേഹതാപം തമിച്ച് ജലകണികയായി മഴയായി പെയ്തിടുക. മറ്റൊരു ദേഹത്തൊരു ജീവൻ തുടിപ്പുമായി ഊഴിയിൽ വീണ്ടും വാഴാൻ. മറ്റൊരു ദേഹത്തൊരു ജീവൻ തുടിപ്പുമായി ഊഴിയിൽ വീണ്ടും വാഴാൻ.